നമുക്ക് ഇതിലെന്താ ഫുഡ് നോക്കാം. ബിരിയാണിയാണ്. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, അതായത് അറബികളുടെ ഒരു മജ്ലിസിൻ്റെ വീഡിയോ. ഈ അറബികളുടെ മജ്ലിസ് പറഞ്ഞാൽ ഭയങ്കര ലക്ഷൂറിയസും അതുപോലെ തന്നെ നമുക്ക് കാണാൻ വളരെ കൗതുകമുള്ളൊരു സംഗതിയാണ് അറബികളുടെ മജ്ലിസ്. അപ്പോൾ ഇന്ന് നമ്മൾ അബുദാബിയിൽ തന്നെയുള്ള വേറൊരു മജ്ലിസാണ് സന്ദർശിക്കുന്നത്. അപ്പോൾ നമുക്ക് മജ്ലിസിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇവിടെ മജ്ലിസായിട്ട് ഉപയോഗിക്കുന്ന 2 ഏരിയകളുണ്ട്. ഒന്നാമത്തെ ഏരിയയാണിത്. വളരെ വിശാലമായിട്ടുള്ള, രണ്ടും വളരെ വിശാലമായിട്ടുള്ള സംവിധാനം തന്നെയാണ്. ഇത് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നതിലപ്പുറം ഇതിൻ്റെ ഒരു ലക്ഷറിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ അതിൻ്റെ കാഴ്ചകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അറബികൾ ട്രഡീഷണലായിട്ട് തന്നെ അവരുടെ വീടുമായി അനുബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഏരിയകളിലൊക്കെ ഇതുപോലുള്ള മജ്ലിസുകൾ നിർമ്മിക്കാറുണ്ട്. അവർക്ക് ഒഴിവ് സമയങ്ങൾ അല്ലെങ്കിൽ മീറ്റിങ്ങിന് കൂടാൻ അല്ലെങ്കിൽ ഒഴിവ് സമയങ്ങൾ ഒരുമിച്ചിരിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ മജ്ലിസുകൾ ഉപയോഗിക്കാറുള്ളത്. വില കൂടിയ ലൈറ്റ് സംവിധാനങ്ങൾ, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വില കൂടിയ സാധനങ്ങളായിരിക്കും. സോഫ, ഇവിടുത്തെ കാർപ്പറ്റ് ആവട്ടെ, മറ്റ് എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ UAEയുടെ മഹാന്മാരുടെയൊക്കെ ഫോട്ടോ ഇവിടെ ചുമരിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒന്നാമത്തെ ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് ഇവിടെ തന്നെയുള്ള രണ്ടാമത്തെ ഏരിയയിലൊന്ന് പോയി നോക്കാം. ഇവിടെയും ആദ്യത്തിലുള്ളതേപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു മജ്ലിസ് സംവിധാനം തന്നെയാണ് ഇവിടെയും ഉള്ളത്. നമ്മൾ ഗൾഫിൽ വരുന്ന സമയത്ത് എല്ലാവരും വളരെ കൗതുകത്തോടു കൂടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് അറബികളുടെ മജ്ലിസ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങോട്ട് ആക്സസ് ഇല്ല എന്നുള്ളതാണ്. അവരുടെ ഒരു പ്രൈവറ്റ് സംവിധാനം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആക്സസ് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ ഈ മജ്ലിസുകളുടെ ഡൈനിങ് സംവിധാനങ്ങളാണ് ഇത്. വളരെ വിശാലമായിട്ടുള്ള ഡൈനിങ് സംവിധാനം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഭക്ഷണങ്ങളൊക്കെ കാണാം. മജ്ലിസുകളിലും അല്ലാത്തടത്തൊക്കെ ഈ സുഗന്ധം പുകപ്പിക്കുക എന്നുള്ളത് ഈ അറബികളുടെ ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഏത് അറബികളായിരുന്നെങ്കിലും നല്ല അവരടുത്ത് വരുമ്പോൾ സംസാരിക്കുമ്പോൾ നല്ല സുഗന്ധം ഉണ്ടാവും. അവരുടെ ഡ്രസ്സിങ് ആണെങ്കിലും വാഹനത്തിലാണെങ്കിലും ഒക്കെ. ഇത് നിലവിൽ ഇവിടെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഭക്ഷണങ്ങളൊക്കെ ഓരോന്ന് കാണാം. ഡൈനിങ് ടേബിളാണിത്. ഡൈനിങ് ടേബിളിൽ കുറച്ച് സലാഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തത് നമുക്കിവിടെ തയ്യാറാക്കപ്പെട്ടുള്ള ഭക്ഷണങ്ങളിലേക്ക് നോക്കാം. ഭക്ഷണങ്ങൾ കണ്ടില്ലേ? ഓരോന്നിനും വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി അവർ ടൈം ആകുമ്പോൾ അവർ ഡൈനിങ് ഹാളിൽ വരും, അവർക്ക് സെർവ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ കണ്ടെയ്നറിലും വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ് റെഡിയായി നിൽക്കുന്നത്. സലാഡുകൾ ഇതാ നിൽക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ പുറത്ത് വരുന്ന സമയത്ത് ഇവിടെ ഒരു ഹാളുണ്ട്. ഇവിടെ അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ UAEയിലെ മഹാന്മാരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് പിന്നെ എവിടെയെങ്കിലും UAEയിൽ എവിടെ പോയാലും വീടുകളിലും പലയിടത്തും ഈ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വാഷ്റൂമിലേക്കുള്ള വഴിയാണ്. ഇവിടെ നല്ലൊരു ആർട്ട് വർക്ക് ഉണ്ട്. ഒരു പ്രത്യേകതരം സംഭവമാണെന്നാണ് മനസ്സിലായത്. മേലെ നല്ലൊരു പെയിൻറ്റിങ്ങും ഉണ്ട്. പിന്നെ ഇത് വാഷിംഗ് റൂം. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ കാഴ്ചകളാണ് ഈ മജ്ലിസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഒരു കടപ്പുറത്തുള്ള നല്ലൊരു സുന്ദരമായ വേറൊരു മജ്ലിസിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോകളും വിശേഷങ്ങളും യാത്രകളൊക്കെയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുമെന്ന പ്രതീക്ഷയോടെ.